ട്രാവൽ നോട്ട്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ജിതിൻ ജോയ്. ഓക്കെ, അപ്പോൾ ഇന്ന് ഞങ്ങൾ രാവിലെ ഇപ്പോൾ ഏകദേശം ടൈം 8:15 8 മണിയായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇന്ന് പോകുന്നത് ഹൈദരാബാദിൽ നിന്ന് ഏകദേശം 100-105 കിലോമീറ്റർ ദൂരെയുള്ള കൊമാട്ടി ചെരുവ്, റൈറ്റ്, കൊമാട്ടി ചെരുവിലേക്കാണ് ഞങ്ങൾ പോകുന്നത്. അതായത് ഇവിടെയുള്ള ആൾക്കാർക്ക് വീക്കെൻഡ് സ്പെൻഡ് ചെയ്യാനും ഒരു റൈഡായിട്ടും അല്ലെങ്കിൽ ഡ്രൈവായിട്ടൊക്കെ പോകാൻ പറ്റിയൊരു സ്ഥലമാണെന്നാണ് കേട്ടത്. ഇന്ന് അവിടുത്തെ കാഴ്ചകളൊക്കെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ സ്റ്റേ ട്യൂൺ. അങ്ങനെ ഞങ്ങൾ ലൊക്കേഷനൊക്കെ സെറ്റ് ചെയ്യുവാണ്. കൊമാട്ടി ചെരുവ് സിദ്ദിപേട്ട്. ഇവിടെ നിന്ന് ഏകദേശം 103 കിലോമീറ്റേഴ്സാണ് കാണിക്കുന്നത്. അപ്പോൾ 2 വഴിയുണ്ട്. ഏതായാലും 2 മണിക്കൂർ 6 മിനിറ്റ് ആണിപ്പോൾ കാണിക്കുന്നത്. അപ്പോൾ ലെറ്റ്സ് ഗോ. അങ്ങനെ ഞങ്ങൾ ഏകദേശം 25-30 കിലോമീറ്റർ കവർ ചെയ്തോളൂ. ഇപ്പം സമയം ഏകദേശം 9 മണിയായി. അപ്പോൾ വിശക്കുന്നു. അതുകൊണ്ട് വഴി സൈഡിൽ ഒരു ഇതുണ്ട്, ഫുഡിൻ്റെ സ്റ്റാളുണ്ട്, ടിഫിൻ സെൻറ്റർ എന്ന് പറയും ഇവിടെ. അപ്പോൾ അതുണ്ട്. അവിടെ നിന്ന് ഫുഡ് കഴിച്ചിട്ട് ഞങ്ങൾ യാത്ര തുടരണം. ഇനി ഏകദേശം 75ഓളം കിലോമീറ്റർ ഉണ്ട് കവർ ചെയ്യാനായിട്ട്. എന്നാ ദോശ ഏം ദോശ അതി? മസാല ദോശ വേണ്ട. അట్లాണ്ട് 2 മസാല ദോശ. आप कहाँ से है भाई साहब? उड़ीसा. ओके. कितना साल से इधर आप? 20. ओह, मगर आप तेलुगु नहीं सीखे? हम सिटी में काम करे सर. ओके ओके. हिंदी इधर बहुत बात करते हैं. ओके. വാവ്, അടിപൊളി സ്ഥലം അല്ല ഇത്? ഇവർക്ക് നമുക്ക് ഇരിക്കാൻ പറ്റുന്നതായിരിക്കുമല്ലോ അല്ലേ? കുഴപ്പമില്ല. അതെ. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ ആയിട്ട് ഞങ്ങൾ വിചാരിച്ച് ഇരിക്കാനുള്ള സ്ഥലം കാണത്തില്ലെന്നാണ് വിചാരിച്ചു. പക്ഷേ അകത്തോട്ട് വന്നപ്പം ഇവിടെ എന്തോ ഒരു ധാബയും കൂടെ ഉണ്ട്. അപ്പോൾ അവിടെ ഇരിക്കാനും കൂടെ ഉള്ള സൗകര്യമുണ്ട്. അപ്പോൾ ഈ മരവും കാര്യങ്ങളൊക്കെ ആയിട്ട് നന്നായിട്ട് അവർ സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് ഞങ്ങൾ ഇരുന്ന് അടിപൊളി ചൂട് മസാല ദോശ കഴിക്കാൻ പോവാ. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ട് ഇറങ്ങിയപ്പോഴേ അതേ നോക്ക്, ജസ്റ്റ് ഒരു 500 മീറ്റർ വന്ന് കാണും അല്ലേ ഷെറിനെ? ഓക്കെ, ഷെറിന് ചാർജായി വരുന്നതേ ഉള്ളൂ. ഷെറിന് ഇങ്ങനെ സൈലൻ്റ് ആയിട്ട് നിൽക്കുക. അപ്പോൾ അതൊക്കെ ചാർജായിട്ട് വരുന്നതേ ഉള്ളൂ. ഇപ്പോൾ ഇങ്ങനെ അവരെന്താ പറയുന്നത്, ലെവലിലേക്ക് എത്തുന്നതേ ഉള്ളൂ. അപ്പോൾ അതാണ് ഷെറിൻ പതുക്കെ. ഓക്കെ, അപ്പോൾ ഞങ്ങളിവിടെ വന്ന് ഇതിൻ്റെ കഴിക്കുന്നതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഇതിൻ്റെ അടിപൊളിയൊരു സീന്. എനിക്ക് തോന്നുന്നു അവർ ഒരു ടൂറിസ്റ്റ് സ്പോട്ടായിട്ട് അത് ഡെവലപ്പ് ചെയ്യാനായിട്ടുള്ള കാര്യങ്ങളാണെന്ന് തോന്നുന്നു അവിടെ ചെയ്തേക്കുന്നത്. അതെന്താ എഴുതിയേക്കുന്നത് ഷെറിനെ? ബംഗാരു തെലുങ്കാന. ഓക്കെ, അപ്പോൾ ഷെറിന് കന്നഡ വായിക്കാൻ അറിയാം. അതുകൊണ്ട് ബാംഗ്ലൂരാണ് പഠിച്ചൊക്കെ. അതുകൊണ്ട് ഇത് തെലുങ്ക് കുറച്ച് എന്താ പറയുക സിമിലാരിറ്റി ഉണ്ട്. അതുകൊണ്ട് തന്നെ എന്തോ ബംഗാരു തെലുങ്കാന. ഓക്കെ, അങ്ങനെയാണെന്ന് തോന്നുന്നു. ഏതായാലും ഇതാണ് ഒരു അടിപൊളി സ്ഥലം.
ജസ്റ്റ് ഒത്തിരി ആൾക്കാർ ഞങ്ങൾ എക്സ്പെക്ട് ചെയ്തില്ല ഇങ്ങനെ ഒരു സംഭവം ഇവിടെ ഉണ്ടാവുന്നു. അതെ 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 അങ്ങ് ദൂരെ ആൾക്കാരൊക്കെ നിൽക്കുന്നുണ്ട്. അത് നല്ല സീനായിരിക്കും ആ ഭാഗത്തൊക്കെ. അതുകൊണ്ട് ഏതായാലും അവിടെ ആൾക്കാർ നിൽക്കുന്നുണ്ട്. ഇപ്പോൾ വണ്ടിക്ക് ആൾക്കാർ നിർത്തിയിട്ടിട്ട് ഒത്തിരി ആൾക്കാർ ഇവിടെ ഈ ഒരു സീൻ കാണാനായിട്ട് ഇവിടെ നിൽക്കുന്നുണ്ട്. ഏതായാലും നല്ല രസമുണ്ട് കാണാൻ അല്ലേ. ഓക്കെ സൂപ്പർ. അപ്പോൾ ഏതായാലും നമ്മുടെ വണ്ടി ഇത്ര ഓടി വന്നു. ഏതായാലും 35 കിലോമീറ്റേഴ്സേ ഉള്ളൂ. ഇനിയിപ്പോൾ ഓടാൻ കിടക്കുവാണ്. ജസ്റ്റ് 70 ഉള്ളൂ, അധികം ദൂരമൊന്നുമില്ല. 70 കിലോമീറ്റേഴ്സേ ഉള്ളൂ. വളരെ പതുക്കെയാണ് വണ്ടി ഓടിച്ചു വന്നത്. വേറെ ഒന്നുമല്ല, നമുക്കും ധൃതിയില്ല, സമയം ഇഷ്ടം പോലെ ഉണ്ട്. അധികം ദൂരമുള്ള ഒരു ഡിസ്റ്റൻസ് അത്ര വലിയ ഡിസ്റ്റൻസ് അല്ല, അതുകൊണ്ട് പതുക്കെയാണ് പോകുന്നത്. ഏതായാലും നല്ല കാഴ്ചകളൊക്കെ ആയിരുന്നു വഴി കൂടെ വന്നപ്പോൾ കാണാൻ സാധിച്ചത്. സൈഡിൽ പൂക്കൃഷി നടത്തുന്ന സ്ഥലം കണ്ടു. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് ഞങ്ങളിവിടെ ആക്ച്വലി അതെ ഞങ്ങൾ നിർത്താതെ നേരിട്ട് പോകാമെന്ന് വിചാരിച്ചു. പക്ഷേ ഇത് കണ്ടിട്ട് നിർത്താതിരിക്കാൻ പറ്റത്തില്ല. അതുപോലെ പൂക്കളും അതിൻ്റെ ഒരു ഭംഗിയൊക്കെ ഉണ്ട്. ഇവിടെ ആൾക്കാർ കച്ചവടം ചെയ്യുന്നുണ്ട്. അമ്മച്ചി വന്ന് ചോദിക്കുന്നുണ്ട് ഞങ്ങളോട്. കാണിക്കാം. ഹായ്, പേരേണ്ടി ഇതിലോട്ട് പോകണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ അവർ വിടത്തില്ല. നമ്മൾ ചോദിച്ചായിരുന്നു. ഇവിടെ അടുത്ത് ഇത് എന്താ വിൽക്കുന്ന ആൾക്കാരുണ്ട്. അവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു അങ്ങോട്ടേക്ക് അകത്തോട്ട് വിടത്തില്ലെന്നാണ് പറഞ്ഞു. അല്ലായിരുന്നു അകത്തോട്ട് ഒന്ന് നടക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ വീണ്ടും കണ്ടിന്യൂ. അങ്ങനെ ഞങ്ങൾ കുറേ ദൂരം ഇങ്ങനെ പോകുന്നു. ഏകദേശം 50 കിലോമീറ്ററോളം കവർ ചെയ്തു. അത് കഴിഞ്ഞാണ് ഒരു ടീ ടൈം എന്ന് പറഞ്ഞൊരു ടീ ഷോപ്പിൽ നിർത്തി. ഇവിടുത്തെ ഹൈദരാബാദിലെ ഒരു ഫേമസ് ഒരു ബ്രാൻഡാണ് ടീ ടൈം. എവിടെ നോക്കിയാലും ടീ ടൈമിൻ്റെ സ്റ്റോൾ കാണാൻ പറ്റും. ചെറിയ നേരത്തെ ആക്ച്വലി പറഞ്ഞതായിരുന്നു ചായയുടെ കാര്യം, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ നേരത്തെ പറഞ്ഞത്, പക്ഷേ മറന്നുപോയി. ഏതായാലും വന്ന വഴിക്ക് നല്ലൊരു ചായക്കട കണ്ടു. അപ്പോൾ അവിടെ നിർത്തി. കോമാട്ടി ചെരുവ് എത്തി. ഈ പുറകിൽ കാണുന്നതാണ് ആ ലേക്കും ഒരു ഹാങ്ങിങ് ബ്രിഡ്ജൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. ഇവിടെ വരുന്ന വഴിക്ക് ഇങ്ങനെ ഒരു സ്ഥലമാണെന്ന് പറയത്തില്ല ഇതല്ലേ. എന്താണെന്ന് വെച്ചാൽ തനി ഗ്രാമീണ ആ ഒരു എന്താ പറയുന്ന ആ ബ്യൂട്ടിയൊക്കെ ആസ്വദിച്ച് ഇവിടെ എത്തുമ്പോഴത്തേക്ക് നല്ലൊരു രീതിയിലാണ് ഇവർ സെറ്റ് ചെയ്തേക്കുന്നത്. തെലങ്കാന ടൂറിസം വളരെ നന്നായിട്ട് ഇവിടെ ചെയ്തേക്കുന്നത്. വേറെ ഒന്നുമില്ല, ഇതിൻ്റെ അടുത്ത സ്ഥലങ്ങളൊക്കെ അത്ര വലിയ സിറ്റിയൊന്നുമല്ല, ചെറിയ സ്ഥലമൊക്കെ തന്നെയാണ്. ഈ ഒരു സിദ്ദിപ്പേട്ട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇത് ലൊക്കേറ്റ് ചെയ്തേക്കുന്നത്. ഏതായാലും വളരെ ഭംഗിയുണ്ട്. ഏതായാലും അകത്തോട്ട് കയറി ബാക്കി കാര്യങ്ങളൊക്കെ ഒന്ന് നമുക്ക് എക്സ്പ്ലോർ ചെയ്യാം. ഓക്കെ, ഇത് നൈറ്റ് ഗാർഡൻ ആണ്. ഇപ്പം നമ്മൾ സമയം 11 മണി ആയതേ ഉള്ളൂ. പിന്നെ നൈറ്റ് ഇവിടെ കാണാൻ കുറച്ചും കൂടെ ഭംഗിയാണ്. ലൈറ്റ് ഷോസും അങ്ങനത്തെ കുറേ ലൈറ്റിൻ്റെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇതിൻ്റെ അകത്ത് കുറേ കാര്യങ്ങൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. എനിക്ക് 2017-18 ഇതിൻ്റെ കൺസ്ട്രക്ഷൻ എന്തോ സ്റ്റാർട്ട് ചെയ്തായിരുന്നു. 2019 ഇത് പ്രവർത്തിച്ച് തുടങ്ങിയത്. പിന്നെ ഏകദേശം ഈ ഒരു ബ്രിഡ്ജ് എന്തോ സ്പെഷ്യാലിറ്റി ഉണ്ട്. ഇത് വെളിയിൽ നിന്നൊക്കെയാണ് ഇതിൻ്റെ മെറ്റീരിയൽസ് ഒക്കെ കൊണ്ടുവന്ന് നമ്മളിവിടെ ഇത് അറിഞ്ഞ ഇതിൻ്റെ ഇൻഫർമേഷൻ ഞാൻ
വായിച്ചറിഞ്ഞതല്ല. ഈ എൻട്രൻസിൽ ടിക്കറ്റ് തരുന്ന ആ ഒരു സാറിനോട് ചോദിച്ചപ്പോഴാണ് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞത്. ഏകദേശം 8 CR ആയി ഈ മൊത്തം ബ്രിഡ്ജ് ഇവിടെ കൺസ്ട്രക്റ്റ് ചെയ്യാനായിട്ട് 8 CR ആയെന്ന് പറയുന്നു. പിന്നെ അതുപോലെ തന്നെ ഒരു ഫൗണ്ടെയിൻ ഉണ്ട് ഇതിൻ്റെ അകത്ത്, അത് ഏകദേശം 6 CR അതിൻ്റെ കോസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ വേറെ ഒത്തിരി ഡെവലപ്മെൻറ്റ്സ് ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നു. ഇത് ഇപ്പോഴും ഇതിൻ്റെ കൺസ്ട്രക്ഷൻസൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്, കംപ്ലീറ്റ് ആയിട്ടില്ല. പിന്നെ അപ്പോൾ ഈ ഒരു ലേക്കിൻ്റെ അപ്പുറത്തെ സൈഡിൽ ഡൈനോസർ പാർക്ക് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരിക്കുക. സൈക്ലിംഗ് ട്രാക്ക് ആ സൈഡിൽ കൂടെ, അതിപ്പോൾ വാക്കിങ്ങിന് വേണ്ടിയാണ്. സൈക്ലിങ്ങിൻ്റെ ട്രാക്കിൻ്റെ കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണെന്നാണ് പറഞ്ഞത്. ഉടനെ തന്നെ അതും ഓപ്പൺ ആവുന്നു. അതെ, നമ്മളിപ്പോൾ നിൽക്കുന്നത് നെക്ലസ് റോഡ്, അതായത് ഈ ഒരു പാത്തിനെ പറയുന്നതാണ്. നേരെ അങ്ങ് നല്ല ദൂരമുണ്ട്, എനിക്ക് തോന്നുന്നത് ഏകദേശം ഒരു കിലോമീറ്ററോളം ഈ ഒരു പാത്തുണ്ട്. ഇതിൻ്റെ കൺസ്ട്രക്ഷനും എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് കഴിഞ്ഞില്ല, നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് അവിടെയൊക്കെ. അതിൻ്റെ തൊട്ട് സൈഡിൽ തന്നെ, ഇതിൻ്റെ സൈഡിൽ തന്നെ അപ്പുറത്ത് ഈ മതിൽ കാണുന്നുണ്ടല്ലോ, ഇതിൻ്റെ അപ്പുറത്ത് തന്നെ വാക്കിങ്ങിനുള്ള പാത്തുണ്ട്. അവിടെ സൈക്ലിങ്ങും, എനിക്ക് തോന്നുന്ന സൈക്ലിങ്ങും വരുമെന്നാണ് അവർ പറഞ്ഞേക്കുന്നത്. മേ ബി ലേറ്റർ വരും. ഏതായാലും ഓസമാണ്. ഇത് തുടങ്ങിയത് 2019 അല്ലേ? പക്ഷേ 19 അത് കഴിഞ്ഞിട്ട് കോവിഡ് ആയിപ്പോയി. അതുകൊണ്ടൊക്കെ തന്നെയാണ് എനിക്ക് തോന്നുന്നത് ആ സമയത്ത് കോവിഡിൻ്റെ ആ ഒരു സിറ്റുവേഷൻ ഒന്നും ഇല്ലായിരുന്നെങ്കിൽ ഇപ്പോൾ ഇതൊക്കെ ഒത്തിരി ഡെവലപ്പ് ആയതിനായിരുന്നു. ഞങ്ങളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുവാണ് ഈ നെക്ലസ്, ഈ ഒരു പാത്തിൽ കൂടെ. അതെ, അവർ പറഞ്ഞത് സാധാരണ ഇവിടെ ഒത്തിരി ആൾക്കാർ പ്രീ വെഡ്ഡിങ് ഷൂട്ടിനും അല്ലാതെ വെഡ്ഡിങ് കഴിഞ്ഞ് ആ ഷൂട്ടിങ്ങിനൊക്കെ വരുന്ന സ്ഥലമാണ് എന്നാണ് പറഞ്ഞത്. എനിക്ക് തോന്നുന്നു ഇതൊക്കെ എനിക്ക് തോന്നുന്നു ഇരിക്കാനായിട്ട് അവർ സെറ്റപ്പ് ചെയ്തേക്കുന്നതാണെന്ന് തോന്നുന്നു. ഇതെല്ലാം ഒരു റെഡ് തീമിലാണ് കൊടുത്തേക്കുന്നത്. ഇതിൻ്റെ പേരും അങ്ങനെ എന്തോ ആണ്, ഞാൻ കറക്റ്റായിട്ട് പേര് നോക്കിയില്ല. നെക്ലസ് സിദ്ദിപ്പേട്ട് എന്നുണ്ട്, അതിന് മുമ്പ് എന്തോ ഉണ്ട്. എനിക്ക് വന്ന് അത് റെഡ് എന്നാണ് അത് ഉദ്ദേശിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നത്. അത് ഞാൻ പിന്നീട് കാണുവാണെങ്കിൽ ഇറങ്ങുന്ന സമയത്ത് അത് നോക്കിയിട്ട് പറയാം. അപ്പോൾ ഇതാണ് റെഡ് തീമാണ് കംപ്ലീറ്റ് ആയിട്ട് കൊടുത്തേക്കുന്നത്. പോട്ടും ഈ ഇരിക്കുന്ന ബെഞ്ചും ഡസ്റ്റ്ബിന്നും എല്ലാം ഒരു റെഡ് തീമിലാണ് അവർ കൊടുത്തേക്കുന്നത്. ഇതാണ് വാക്കിങ്ങിനുള്ള ട്രാക്ക് ഇവർ സെറ്റ് ചെയ്തേക്കുന്നത്. ഇത് രസമുണ്ട്. ഇതെന്താണെന്നറിയില്ല മെറ്റീരിയൽ. വാക്കിങ്ങിന് വേണ്ടിയുള്ള സ്പോഞ്ച് പോലെ ഇടയ്ക്ക് ഇതാവുന്നുണ്ട് ഈ മെറ്റീരിയൽ, അല്ലേ ഷെറിനെ? യു ഫീൽ സോ? ഇതൊരു പ്രത്യേക ടൈപ്പാണ് കേട്ടോ. ഈ ഒരു ഫ്ലോറിങ് നമ്മൾ ചവിട്ടുമ്പോൾ കാല് ചെറുതായിട്ട് അമങ്ങി പോകുന്ന പോലെ തോന്നും, അല്ലേ? ഇതാണ് ആ ഒരു ട്രാക്ക്, നല്ല രസമുണ്ട്. ഇത് ചിൽഡ്രൻസിൻ്റെ പ്ലേ ഏരിയ ആണ്. കുറേ നീളത്തിൽ ഇതുണ്ട്, മറ്റേ സ്ലൈഡിങ്ങും പിന്നെ അതിൻ്റെ അകത്തൂടെ കയറി ഇങ്ങനെ വല പോലെ വെച്ചേക്കുവാണ്. അതിൻ്റെ അകത്തൂടെ കയറി ഇങ്ങനെ നല്ല ദൂരത്തിൽ പോകാനായിട്ടൊക്കെ ഉണ്ടാവും. ഏതായാലും നല്ലൊരു പ്ലേ ഏരിയ ആണ്. ഇതിൻ്റെ പ്ലാറ്റ്ഫോം വളരെ ഒരു സ്പോഞ്ച് രീതിയിലാണ്, കുട്ടികളൊക്കെ വീണാലും ഒന്നും പറ്റാത്ത രീതിയിലാണ് ഇതിൻ്റെ ഒരു പ്ലാറ്റ്ഫോം നിർമ്മിച്ചേക്കുന്നത്. എట్లా തെലുങ്ക് പറഞ്ഞേ? ഷെറിൻ തെലുങ്ക് പറയാനായിട്ട് നോക്കുമായിരുന്നു, നന്നായിട്ട് പറഞ്ഞു വന്നതായിരുന്നു. പിന്നെ ക്യാമറ ഓൺ ചെയ്തപ്പോഴത്തേക്കിന് ഷെറിൻ നിർത്തി. ഒന്ന് പറഞ്ഞേ ഷെറിനെ. അక్కడ నుంచి వెళ్ళి ఇక్కడ నుంచి రండి അല്ലേ? അങ്ങനെ എന്ന് പറഞ്ഞെന്താ? അപ്പുറത്തൂടെ പോയിട്ട് ഇപ്പുറത്തൂടെ വരാൻ അല്ലേ? ഷെറിൻ പഠിച്ചു കേട്ടോ. ഷെറിൻ ലാംഗ്വേജ് പെട്ടെന്ന് പഠിക്കും, പക്ഷെ നമ്മളെ കൊണ്ട് പറ്റത്തില്ല. തെലുങ്ക് അറിയാം. തെലുങ്ക് ഓൾറെഡി ഞാനിവിടെ 8th ക്ലാസ് വരെ ഇവിടെ പഠിച്ചത് കൊണ്ട് 7th ക്ലാസ് വരെ ഹൈദരാബാദിൽ തന്നെയാണ് പഠിച്ചത്. അതുകൊണ്ട് തെലുങ്ക് അറിയാം. പക്ഷെ പുതിയ ലാംഗ്വേജ് ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ എനിക്ക് പഠിക്കാൻ പറ്റത്തില്ല. സാഹചര്യത്തിലല്ല, ഇപ്പോൾ എനിക്കത് പറ്റത്തില്ല. നേരത്തെയും പറ്റത്തില്ല. അത് ചെറുപ്പത്തിൽ പറ്റിയാണ്. അതുകൊണ്ടല്ലേ ഞാൻ തെലുങ്ക് പഠിച്ചേ. നമ്മൾ കുഞ്ഞിലെ പെട്ടെന്ന് ലാംഗ്വേജൊക്കെ പഠിക്കുമല്ലോ. ആ സമയത്ത് തെലുങ്ക് പഠിച്ച അതുകൊണ്ട് ഞങ്ങൾ ഇവിടെ ആയിരുന്നത് കൊണ്ട് പെട്ടെന്ന് പഠിച്ചു. ഇനി പെട്ടെന്നൊരു ലാംഗ്വേജ് പഠിക്കാൻ അറിയത്തില്ല, ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെ ഞങ്ങൾ ഈ നെക്ലസ് റോഡിൽ നിന്ന് വെളിയിലേക്ക് ഇറങ്ങുവാണ്, ഈ പാത്തിൽ നിന്ന്. ഇതിൻ്റെ ഇടയ്ക്ക് എല്ലാം ഒരു 5 മീറ്റർ 6 മീറ്റർ ഇടവിട്ട് ഇവർ JBLൻ്റെ സ്പീക്കേഴ്സ് വെച്ചിട്ടുണ്ട്.
ഇത് അവർ ചെയ്തേക്കുന്നത് ഇടയ്ക്ക് ഇതിൻ്റെ അകത്ത് മ്യൂസിക് ഇടും. അപ്പോൾ ആ ഒരു മ്യൂസിക്കും കൂടെ ഫീൽ ചെയ്യാനായിട്ട് നടക്കുന്ന സമയത്ത്, ജോഗ് ചെയ്യുന്ന സമയത്തൊക്കെ അതും കൂടെ ഫീൽ ചെയ്യാനായിട്ട് ഈ ട്രാക്കിൻ്റെ സൈഡിലായിട്ട് ഇങ്ങനത്തെ സ്പീക്കേഴ്സ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഏതായാലും നമ്മൾ വെളിയിലേക്ക് ഇറങ്ങുവാണ്. ഓക്കെ, അങ്ങനെ ഇതിൻ്റെ അകത്തോട്ട് കയറാൻ ടിക്കറ്റ് ഉണ്ട്. 10 രൂപയാണ് ടിക്കറ്റിൻ്റെ ചാർജ്. അപ്പോൾ ഒരാൾക്ക് 10 രൂപയാണ്. ഓക്കെ, അപ്പോൾ ഞങ്ങൾ ഹാങ്ങിങ് ബ്രിഡ്ജിലേക്ക് കയറാൻ പോവാണ്. അതായത് ഹാങ്ങിങ് ബ്രിഡ്ജ് കയറി ഷെറിൻ പേടിച്ച് നിൽക്കുവാണ്. അത് ഹാങ്ങിങ് അല്ലേ? പേടി മാറിയോ? നോ, വേണ്ട, അങ്ങനെ ചെയ്യരുത്. ആൾക്കാർ വരുന്നു, വഴക്കുണ്ടാക്കും അവര്. അടങ്ങിയിരിക്കേ. അയ്യോ, ഞങ്ങൾ ബോട്ടയിലേക്ക് കയറാൻ പോവാണ്. ബോട്ടയിൽ ഒരാൾക്ക് 2 പേർക്ക് 350 ആണ് പറയുന്നത്. നമ്മൾ ഷെയർ ബേസിസിൽ പോവുകയാണെങ്കിൽ കുറച്ച് കുറവാണെന്ന് പറയുന്നു. സ്പീഡ് ബോട്ടാണ്. ഏതായാലും ചെന്നിട്ട് തിരക്കണം. അങ്ങനെ റെഡി ആയിട്ട് നിൽക്കുകയാണ് ബോട്ടിൽ കയറാനായിട്ട്. അപ്പം പേടിയാണോ? ഷെറിൻ മറിയോ എന്നാണ് ചോദിക്കുന്നത്. ഏതായാലും ഞങ്ങൾ റെഡി ആയിട്ട് നിൽക്കുവാണ്. ഞങ്ങൾക്ക് വേറെ ആൾക്കാരോട് ഷെയറിങ് അല്ല, ഒറ്റയ്ക്കായിട്ടാണ് പോകുന്നത്. 350 3 മിനിറ്റ്സ് കഥാണ്. 3 മിനിറ്റ്സ് വേണ്ടിയാണ്. 3 മിനിറ്റ്സ് ആണ് നമുക്ക് ബോട്ടിൽ ഒരു റൗണ്ട് കറങ്ങിയിട്ട് തിരിച്ചു വരും. സ്പീഡ് బోటాണ്. അപ്പോൾ ഞങ്ങൾ పోవానాയിട്ട് వెయిట్ ചെയ്യുവാണ്. అన్న ఈ పెద్ద బోట్ ఎట్లా? అది గ్రూప్ అంటే తీసుకొని వెళ్తారు దానిలో? ఓకే, ఎంత దానిలో? 50 రూపీస్ ఒక പേഴ്സൺ. ഓക്കെ, ഈ വലിയ ബോട്ട് ഏകദേശം 15 പേർക്കോളം പോകാനായിട്ട് പറ്റും. അങ്ങനെ പോവുകയാണെങ്കിൽ ഒരാൾക്ക് 50 രൂപ വെച്ചാണ് ചാർജ് ചെയ്യുന്നത്. മേ ബി ഇവിടെ തിരക്ക് കൂടുന്ന സമയത്ത് ഇതിൻ്റെ അകത്ത് പോകാനായിട്ട് പറ്റും. ഇപ്പോൾ ഒട്ടും ആൾക്കാരില്ല. ഇപ്പം നമുക്ക് വേണ്ടി നമ്മൾ മാത്രമേ ഉള്ളൂ പോകുന്നത്. ഇപ്പോൾ ഏതായാലും പോയ ആൾക്കാർ ഇപ്പോൾ പോയതേ ഉള്ളൂ. അവർ എത്താറായി. ഷെറിന് അത് കണ്ടിട്ട് പേടി വരുന്നു. കുഴപ്പമില്ല, അത് കുഴപ്പമില്ലടി. ഫോൺ പോക്കറ്റിൽ ഇടാൻ മേലായിരുന്നോ? കയറിക്കോ. കയറിക്കോ, കുഴപ്പമില്ല ഷെറിൻ, കയറിക്കോ. അങ്ങനെ വീഴത്തൊന്നുമില്ല. അത് പോക്കറ്റ് ഇട്ടിട്ട് പിടിച്ചിരുന്നു അവിടെ. കൈ സൂക്ഷിക്കണം അവിടെയൊക്കെ അറ്റത്തെ. ഓക്കെ, മാറിയതാ. ഓക്കെ, താങ്ക് യു. അടിപൊളിയാക്കി
വെറുതെ കിടന്ന് കാറിയല്ലേ? വെറുതെ കിടന്ന് കാറുമായിരുന്നു. പേടി മാറിയോ? ആ നന്നായിട്ട് ദേഹം എല്ലാം നനഞ്ഞു. നന്നായിട്ട് ബോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ആയിട്ടാണ് ഓടിച്ചത്. നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ ബോട്ടിങ് കഴിഞ്ഞു. അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ ഇപ്പുറത്തേക്ക് വരുക. ഇതിൻ്റെ അകത്ത് ATM ഇല്ല, അതൊരു പ്രശ്നമാണ്. ഇതിൻ്റെ അകത്ത് വേറെ പൈസയൊന്നും, എല്ലാം ക്യാഷായിട്ട് തന്നെ കൊടുക്കണം. കാർഡോ വേറെ ഒന്നും ഫോൺ പേ ഒന്നും ഇല്ല. ആദ്യമേ ഞങ്ങൾ ഫോൺ പേ ചെയ്തായിരുന്നു. അതെനിക്ക് തോന്നുന്നു പേഴ്സണൽ നമ്പറിലേക്കായിരുന്നു തോന്നുന്നു അയച്ചത്. പുള്ളിയുടെ ചേഞ്ച് ഇല്ലായിരുന്നു. ഇനിയിപ്പോൾ ഇവിടെ വേറെ എന്തൊക്കെയോ കാര്യങ്ങളുണ്ട്. ഇതിനകത്ത് കയറി നോക്കണം. എൻട്രൻസ് വേറെ ഏതോ എൻട്രൻസ്. ഇവിടെ എല്ലാ എൻട്രൻസിലും പൈസ കൊടുക്കണം. നമ്മൾ കയറി കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു 3 പ്രാവശ്യം നമ്മൾ കൊടുത്തല്ലേ? ഓക്കെ. ഇതിൻ്റെ അകത്തോട്ട് കയറാനുള്ള എൻട്രൻസാണ്. ഇതിൻ്റെ അകത്തോട്ടും പല എൻട്രൻസ് വഴി കയറി വരാം. പിന്നെ നമ്മൾ എവിടെ കയറിയാലും നമ്മൾ സെപ്പറേറ്റ് ചാർജസ് ആണ് എല്ലാത്തിനും. 10 രൂപയൊക്കെ തന്നെയാണ് ഉള്ളത്. പക്ഷെ എല്ലാത്തിനും സെപ്പറേറ്റ് ചാർജസാണ്. കയറി വന്നപ്പം ആ നെക്ലസ് റോഡിലേക്ക് പോകാനായിട്ട് 10 രൂപ, ബ്രിഡ്ജിൽ കയറാൻ 10 രൂപ, പിന്നെ ഈ ഒരു ഞങ്ങളിപ്പോൾ നടക്കുന്ന ഭാഗത്തേക്ക് വരാനായിട്ട് 10 രൂപ. ഇനി എനിക്ക് തോന്നുന്നു ഇവിടെ മറ്റേ സ്കൈ സൈക്ലിംഗ് ഉണ്ട്. അപ്പോൾ എനിക്കത് 50 രൂപയാണെന്നാണ് കേട്ടത്. അതിവിടെയുണ്ട്. അങ്ങോട്ടേക്കാണ് ഞങ്ങൾ പോകുന്നത്. ഇതേ സൈക്കിളൊക്കെ ഇവിടെ ഉണ്ട്. പക്ഷെ ആൾക്കാരൊന്നും ഇവിടെ കാണുന്നില്ല. അങ്ങറ്റത്തേക്ക് ഞാൻ ഒത്തിരി ആഗ്രഹിച്ച് വന്നത് ഇതിൻ്റെ അകത്ത് കയറാനായിട്ട്. ഇവിടെ ആൾക്കാരൊന്നും കാണുന്നില്ല. ലഞ്ച് ടൈം ആയതുകൊണ്ടായിരിക്കും അല്ലേ ഷെർണേ? ഇതാണ് സൈക്കിള്. ഈ സൈക്കിൾ അവിടെ പോയാൽ ഈ സൈക്കിള് തിരിച്ചു വെക്കുമെന്നാണ് കേട്ടത്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ, അറ്റത്ത് ചെന്ന് കഴിഞ്ഞാൽ സൈക്കിള് തിരിച്ച് വെച്ച് തരും. ആ സൈക്കിളിൽ തന്നെ തിരിച്ച് ഇങ്ങനെ ചവിട്ടി വരണം. സാധാരണ സൈക്കിളൊക്കെ തന്നെയാണ് ഇവിടെ. സാധാരണ സൈക്കിളിൽ തന്നെ ഇവരെന്തോ വേറൊരു സെറ്റപ്പ് ചെയ്തേക്കുന്നത്. മേളിൽ അവർ കണക്ട് ചെയ്തിട്ടുണ്ട് റോപ്പിലേക്ക്. താഴെ ഇങ്ങനെ റോപ്പിലേക്ക് കണക്ട് ചെയ്തേക്കും. അപ്പോൾ കുറേ നേരം ഞങ്ങളവിടെ വെയിറ്റ് ചെയ്തു. ആരും തന്നെ വന്നില്ല. അപ്പോൾ ഇനിയിപ്പോൾ നിന്നാൽ നമുക്ക് ലേറ്റും ആകും. ഏതായാലും നെക്സ്റ്റ് ടൈം വല്ലതും വരുമ്പം അത് എക്സ്പീരിയൻസ് ചെയ്യണമെന്നുണ്ട്. അതിന് വേണ്ടി തന്നെയാണ് ഞാൻ വെയിറ്റ് ചെയ്തത്. പക്ഷെ നടന്നില്ല. ഷെറിന് ഏതായാലും പേടിയാണ്. ഷെറിൻ കയറത്തില്ലെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ ഏതായാലും ഇനി ഞങ്ങളിവിടെ നിന്ന് പതുക്കെ പോകാനായിട്ട് നോക്കുവാണ്. വെളിയിൽ വേറെ ഏതൊക്കെയോ റൈഡല്ല, മറ്റേ ഈ റോപ്പിൻ്റെ മേളിൽ കൂടെ ഒക്കെ നടന്നു പോകുന്ന കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്, അഡ്വഞ്ചറസ് ആയിട്ടുള്ള. പക്ഷെ അതൊക്കെ എങ്ങനെയാണെന്ന് അവിടെ ആൾക്കാരെ ഒന്നും കണ്ടില്ല. ഇനിയിപ്പോൾ അതിലൊക്കെ കയറാൻ പോയാൽ ഒത്തിരി ലേറ്റ് ആവും. ഏതായാലും എല്ലാം ഇതൊക്കെ തന്നെയാണ് ഇവിടെ. ഏതായാലും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഇനി ഞങ്ങൾ പതുക്കെ ഇവിടെ നിന്ന് തിരിക്കുവാണ്. ഇതാണ് ഫൗണ്ടെയിൻ സെറ്റ് ചെയ്തേക്കുന്നത്. ഇവിടാണ് രാത്രി ലേസർ ലൈറ്റ് ഷോ നടക്കുന്നത്, ഫൗണ്ടെയിൻ ഷോ നടക്കുന്നത്. അപ്പോൾ ഇത് ഏകദേശം അവിടെ എൻട്രൻസിൻ്റെ അവിടെ നിന്ന് പറഞ്ഞത് ഏകദേശം 6 കോടി രൂപയാണ് ഇത് നിർമ്മിക്കാനായിട്ട് ചിലവായിട്ടുള്ളത്. അപ്പോൾ അതാണ് ഈ കാണുന്നത്. അപ്പോൾ ഇത് രാത്രി വൈകുന്നേരം 7:45 ഇത് ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. എന്നാന്ന് വെച്ചാൽ ആ സമയം ഫുള്ള് ലൈറ്റിംഗ് ഒക്കെ ഉണ്ടാവും. അതിൻ്റെ കൂടെ അതും കാണും. ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ ഇവിടെ കുറച്ച് ഇൻസ്ട്രുമെൻറ്റ്സ് ഒക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. വാവ്, ഷെറിന് ഒരു പാട്ട് വായിക്കുക. ഓക്കെ, വേറെ എന്തൊക്കെയുള്ള ഇവിടെ വേറെ ഇൻസ്ട്രുമെൻ്റ് ഉണ്ട്. പക്ഷേ ഇതിൻ്റെ അറ്റത്തൊന്നും ഇല്ല. ഇതെല്ലാം പോയെന്ന് തോന്നുന്നല്ലേ? ഇല്ല, അതിൻ്റെ അറ്റത്ത് എന്തെങ്കിലും കാണും. ഇതെന്തുവാ? പക്ഷെ ഇതെല്ലാം പോയി. ഓക്കെ, ഇനി ഇവിടെ വേറെ സാധനമുണ്ട്. ഇതെന്തുവാ ഷെർണ? ഇവിടെ വേറെ കാര്യം കൂടെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നിന്ന് ഈ വെള്ളം പോകുന്നത് ഈ വഴി കൂടെയാണ്. ഇതിൽ കൂടെയാണ് വെള്ളം താഴേക്ക് ഒഴുകുന്നത്. ആ താഴോട്ട് ഒഴുകുന്ന ഭാഗത്ത് ഒരു ഒരു വാട്ടർഫോൾ പോലെ ഇറങ്ങാനായിട്ട്, ആൾക്കാർക്ക് ഇറങ്ങി നിൽക്കാനായിട്ടൊക്കെ ഉള്ള രീതിയിൽ അവരത് സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. ഇതാണ് ആ വാട്ടർഫോൾ പോലെ അവർ സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പുറത്തായിട്ടാണ്. അതെ അപ്പുറത്തായിട്ട്. അതെ, വെള്ളം ഇങ്ങനെ ഒഴുകി നിൽക്കും. അതെ, അവിടെ നിന്ന് ഇറങ്ങിയിട്ട് അവിടെ ഗേറ്റ് ഉണ്ട്. അതുവഴി താഴോട്ട് ഇറങ്ങി വെള്ളത്തിൽ നിൽക്കാനായിട്ടൊക്കെയുള്ള ഒരു ഇതാണ് അവർ ചെയ്തേക്കുന്നത് ഇവിടെ. പിന്നെ ആ കാണുന്നത്
കുട്ടികൾക്ക് ചെറിയ ഗെയിംസ് ഒക്കെ കളിക്കാനായിട്ടുള്ള ഒരു സംഭവമാണ് അവിടെയുള്ളത്. അതൊക്കെയാണ് ഇവിടെ കാണാനായിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞത് നേരത്തെ, ഇവിടെ ഇത് അഡ്വഞ്ചറസ് ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ ചെയ്യാനായിട്ടുള്ള ഇത് നല്ല ഹൈറ്റിലാണ്. ഇതിൻ്റെ മേളിൽ കയറി നടന്നു പോവാം. ആ റോപ്പിൽ കൂടെ അവർ കണക്ട് ചെയ്തിടും. അതിലിങ്ങനെ നടന്നു പോകാനായിട്ട് പറ്റും. അപ്പോൾ അങ്ങനെ ഒരു ഇതാണ്. അപ്പോൾ ഇവർ പറഞ്ഞത് ഇപ്പോൾ സമയം 2 മണിയായി, സൈക്ലിങ്ങും ഇല്ലായിരുന്നല്ലോ. അതുകൊണ്ട് അവർ പറയുന്നത് 4 മണിയൊക്കെ ആകുമ്പോൾ ആക്റ്റീവ്ലി എല്ലാം വർക്കിംഗ് ആയിരിക്കും. ഈ സമയം ആയതുകൊണ്ടാണ് ആൾക്കാർ ഒത്തിരി വരുമ്പം ഇത് ഓപ്പൺ ആവും. ഒരു ഈവനിങ് ടൈം 3:34 ഒക്കെ ആകുമ്പോൾ ആൾക്കാരുണ്ടാവും. അങ്ങനെ ഞങ്ങൾ ഇതെല്ലാം കണ്ട് വന്ന പാലത്തിൽ കൂടെ തന്നെ തിരിച്ച് പോവുകയാണ്. അപ്പോൾ അങ്ങോട്ടേക്ക് ഞങ്ങൾ തിരിച്ച് പോവുകയാണ്. നമ്മൾ ബൈക്ക് വെച്ചേക്കുന്ന അങ്ങ് അപ്പുറത്താണ്, പാലത്തിൻ്റെ അപ്പുറത്താണല്ലോ ആണ് പാർക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അവിടെ നിന്ന് വണ്ടി എടുത്തുകൊണ്ട് പോകണം. ഓക്കെ, അപ്പോൾ നമ്മൾ എങ്ങോട്ടാ നമ്മളിനി ഫുഡ് കഴിക്കാൻ പോവാം. അപ്പോൾ നമ്മൾ തിരിച്ചു പോവാണ്. കൊമാട്ടി ചെരുവ് കണ്ടു, ഇഷ്ടപ്പെട്ടു. നമ്മളിനി തിരിച്ചു പോവാം. ഞങ്ങളിവിടെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് സ്ഥലം അന്വേഷിച്ച് വന്നു. അവസാനം പാരഡൈസ് കണ്ടു ഇവിടെ. അപ്പോൾ ഞങ്ങളിവിടെ പാരഡൈസിൽ കയറി ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാം. ഹൈദരാബാദിലെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ളൊരു ഹോട്ടലാണ്, പണ്ട് മുതലേ ഉള്ളത്. ഇവിടെ ഒത്തിരി ആക്ടേഴ്സും ആൾക്കാരൊക്കെ വന്നിട്ടുള്ളതാണ് പണ്ട് മുതൽ. അവരുടെ അഭിപ്രായങ്ങളൊക്കെ, അവരുടെയൊക്കെ ഫോട്ടോസ്, അവിടെ പാരഡൈസിൻ്റെ ഏത് ഹോട്ടലിൽ പോയാലും ഇങ്ങനെ കാണാനായിട്ട് പറ്റും. അതായത് സച്ചിൻ ടെണ്ടുൽക്കർ, ആമിർ ഖാൻ, അങ്ങനെ ഒത്തിരി സെലിബ്രിറ്റീസും അവരുടെ ഫോട്ടോസൊക്കെ കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ പാരഡൈസ് ബിരിയാണി എങ്ങനെയുണ്ടെന്ന് ഷെറിൻ കഴിച്ചിട്ട് പറയാം. അപ്പോൾ അതിനുള്ള പ്രിപ്പറേഷനിലാണ്. അങ്ങനെ പെട്ടെന്ന് പറയാൻ പറ്റില്ല. എങ്ങനെയുണ്ട്? പോയ വഴി തന്നെയാണോ? പക്ഷെ അധികം വണ്ടിയൊന്നും ഇല്ല കേട്ടോ. അധികം വണ്ടിയൊന്നും വഴിയിലില്ല. നല്ല വഴിയാണ്, നന്നായിട്ട് റൈഡ് ചെയ്യുക. അതുകൊണ്ട് തന്നെയാണ് ഈ ഉറക്കം വരുന്നത്. സാധാരണ ഈ കൂടുതൽ ഉറക്കം വരുന്നത് നല്ല വഴിയില്ലായിരിക്കും. എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഒറ്റ സ്പീഡിൽ ഇങ്ങനെ അങ്ങ് ഇരുന്നാൽ മതി. കാറാണെങ്കിലും ഒറ്റ സ്പീഡിൽ അങ്ങ് പോവുകയാണ് ചെയ്യുന്നത്. അങ്ങനെ വരുമ്പം ഉറങ്ങി പൊട്ടായിരിക്കണം. വളവും തിരിവും കുഴിയും എല്ലാം നോക്കി നിൽക്കണം. പിന്നെ വണ്ടിയുടെ തിരക്കുണ്ടെങ്കിൽ അങ്ങനെ. അപ്പോൾ ഇതങ്ങനെയില്ല, ഇത് ഒറ്റ വഴിയായതുകൊണ്ട് ഇങ്ങനെ അങ്ങ് ഇരുന്നാൽ മതി. ഏതായാലും ഞങ്ങൾ ഇനിയിപ്പോൾ 55 കിലോമീറ്ററും കൂടി ഉണ്ട് വീട്ടിലേക്ക് എത്താൻ. ഓക്കെ, ടോബി നോക്കിയായിരുന്നു ടീച്ചറിനെ. ഓക്കെ, അപ്പം ഞങ്ങൾ ഒന്ന് റെസ്റ്റ് എടുത്തിട്ട് യാത്ര കണ്ടിന്യൂ ചെയ്യും. കിലോമീറ്ററോളം എത്തി. ഇനി അധികം ഇല്ല, ഒരു 5-10 കിലോമീറ്റർ മാക്സിമം ഉണ്ട്. വീടിൻ്റെ അടുത്താണ്. അപ്പോൾ ഏതായാലും ഇന്ന് കുറേ കാര്യങ്ങൾ ഞങ്ങൾക്ക് കാണാൻ പറ്റി, എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട് പറ്റി. വളരെ എക്സൈറ്റിംഗ് ആയിരുന്നു. യാത്രയാണെങ്കിലും റൈഡായിരുന്നെങ്കിലും ഒത്തിരി എൻജോയ് ചെയ്തു. വഴിയിലൊക്കെ ആണെങ്കിലും ഒത്തിരി കാര്യങ്ങൾ, ഗ്രാമീണ ആ ഒരു എന്താ പറയുന്ന ആ ബ്യൂട്ടി, സൗന്ദര്യം അനുഭവിക്കാനായിട്ട് സാധിച്ചു. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഓവറോൾ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റും ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ വെൽക്കം ടു ഫാമിലി. മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബും ചെയ്തേക്കണേ. അപ്പോൾ താങ്ക്സ് ഫോർ വാച്ചിങ്. ബൈ. നോക്കേ, ഇതിൽ കിട്ടുന്നുണ്ടോ?